ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഹംപിയുടെ അവസാന ഭാഗം ഇന്ന് ഞാൻ അതിലേക്ക് പോവുകയാണ്. ഹംപിയുടെ ലാസ്റ്റ് കവറേജാണ്, വ്ളോഗിൻ്റെ അവസാനത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത്, ക്വാളിറ്റി എങ്ങനെയുണ്ട്, അതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് നിങ്ങളെ കമൻറ്റിൽ കൂടെ മനസ്സിലാവുള്ളൂ. ആ കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിനുള്ള ചേഞ്ചസാണ് ഞാൻ ഇപ്പോൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 4ാമത്തെ വീഡിയോ ആകുമ്പോഴത്തേക്കും കുറേ ചേഞ്ചസ് ഞാൻ വരുത്തിയിട്ടുണ്ട്. ഇനി അതിലും മാറ്റങ്ങൾ വരണമെങ്കിൽ അതും നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഇനി കൂടുതൽ വീഡിയോസൊക്കെ നല്ല കുറച്ചും കൂടി ക്ലാരിറ്റി കൂട്ടാനും അതിൻ്റെ ആംഗിൾസും കാര്യങ്ങളൊക്കെ മാറ്റാനും എല്ലാമുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരാളുടെ നല്ല കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിൽ എന്തൊക്കെയാണ് ഞാൻ ശരിയാക്കേണ്ടതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നു അപ്പോൾ അതിലേക്ക് ഞാൻ മാറും. അതുപോലെ തന്നെ ഇനി എൻ്റെ നെക്സ്റ്റ് വരുന്നത് അനന്തപുരം എന്നുള്ള ഒരു ഐസ്പോൺ ടെമ്പിൾ എന്നുള്ളൊരു ടെമ്പിളിനെ പറ്റിയിട്ടുള്ള നല്ലൊരു രസമുള്ള ഒരു വീഡിയോ ആണ്, വ്ളോഗാണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും കാണണം. അപ്പോൾ കാണണമെങ്കിൽ നിങ്ങൾ ഈ ഒരു സബ്സ്ക്രിപ്ഷനിൽ കൂടെ അത് സാധിക്കുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും ഓട്ടോമാറ്റിക്കലി. അപ്പം പെട്ടെന്ന് വീഡിയോസ് കിട്ടും. ഇനിയും കൂടുതൽ എനിക്ക് എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. ഞാൻ അങ്ങനത്തെ സ്ഥലങ്ങളാണ് നിങ്ങളെ ഷെയർ ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്. ഞാൻ എത്രത്തോളം ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളുണ്ടോ അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിമനോഹരമായ വീഡിയോസാണ് അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നതും പോയതും. അത് നിങ്ങളെ മുന്നിലേക്ക് വരും. അതെന്തായാലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ എല്ലാ വീഡിയോസും കിട്ടുള്ളൂ. അതുപോലത്തെ ഇപ്പം ഞാൻ പോയ ലാസ്റ്റത്തെ വ്ളോഗ്, നിങ്ങൾ കാണാൻ പോകുന്ന വ്ളോഗ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോട്ടസ് മഹൽ എന്ന് പറഞ്ഞ സ്ഥലങ്ങളും അങ്ങനെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലുള്ള സ്ഥലങ്ങളിലാണ്. അത് നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞെങ്കിൽ മാത്രമേ അത് ഫുള്ളായിട്ട് ആസ്വദിക്കാൻ കഴിയുള്ളൂ. നടുക്കുന്ന സ്കിപ്പായി പോവാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാം. ടൈം കിട്ടുമ്പോൾ കണ്ടാൽ മതി, ടൈം കിട്ടുമ്പോൾ കാണാം. ബാക്കിയുള്ള റഷ് ടൈമിൽ നിങ്ങളതിന് മുതിരാതെ നല്ല ഫ്രീ ആയിട്ട് കിട്ടുന്ന ടൈം ഒരു 20 മിനിറ്റോളം ഉണ്ടാവും വീഡിയോ. എങ്കിലും ലാസ്റ്റ് വരെ കണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങളിലെത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പറ്റുവാണെങ്കിൽ സമയമുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ വന്ന് കാണാം, എൻജോയ് ചെയ്യാം. ഓക്കെ, ബൈ. ഹസാര രാമ ടെമ്പിൾ. ഓക്കെ, ഹസാര രാമ ടെമ്പിളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രാമായണത്തിൻ്റെ വകയായിട്ടുള്ള 1000 കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, നമ്മളെന്താണെന്നുള്ളത് അകത്ത് കാണാം. ഹസാര രാമ ടെമ്പിൾ നമ്മളകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാണുന്നത് ഇപ്പോൾ ഇത്. ഓക്കെ, ഇതെല്ലാം കൊത്തുപണികളും കല്ലിൻ്റെ പണി വർക്കൊക്കെ ഉള്ള സംഭവമാണ്. ഇതിൻ്റെ ഓരോ ചിത്രങ്ങൾക്കും ഓരോരു കഥ പറയാനുണ്ടാവും. അപ്പോൾ ഇവിടെ കുറച്ച് ഇതുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്. മേലയിൽ കുറച്ച് റിന്യൂവേറ്റ് ചെയ്യുന്നതുകൊണ്ട് അകത്തേക്ക് പോകാൻ കഴിയുന്നില്ല, കുറച്ച് വെള്ളം കെട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ആ ബിൽഡിങ്ങിൻ്റെ ഔട്ട്ലുക്ക്. ഓക്കെ, കണ്ടോ, ഓരോരോ തൂണുകളും വെറുതെ വെച്ചില്ല, പില്ലേഴ്സെല്ലാം എന്തെങ്കിലും കൊത്തുപണികൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും. ഓക്കെ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ റിനോവേറ്റീവ് പർപ്പസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇവർ പലതും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നോക്കാം, ഇതെല്ലാം പഴയ ബിൽഡിങ്, പഴയ രൂപത്തിലുള്ള നിർമ്മിതികളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാം. ഇനി എന്താ ഉള്ളത് നോക്കാം. ഇപ്പം ആ ബിൽഡിങ്ങിനെ ചുറ്റിയിട്ട് ഉള്ള പുറത്തേക്കുള്ള കവാടാണ്. അതിപ്പുറത്തുള്ള വേറെ എൻട്രൻസ് ആയിരിക്കണം, നോക്കാം. ഇത് ഒന്നുമില്ല,
പുറത്തുള്ള ഗാർഡൻ, പുറത്തേക്ക് വന്നുള്ള ഗാർഡനാണ് ഇങ്ങോട്ടേക്കുള്ളത്. ഓക്കെ, ഇതും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട്, ഇതെല്ലാം മൂപ്പര് പറഞ്ഞ പോലെ 1000 കാര്യങ്ങളിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ. കല്ലിൻ്റെ മുകളിലെല്ലാം കൊത്തി വെച്ചിട്ടുള്ള കാര്യം കാണുന്നില്ലേ? ഇതിനെല്ലാം ഓരോരോ ഹിസ്റ്ററി പറയാനുണ്ടാവും. ഓക്കെ, ഒരു പീസ് കല്ല് പോലും ഒരു ചിത്രത്തിനും ഒന്നും വിട്ടുകൊടുത്തിട്ടില്ല. സ്റ്റോൺസാണ് ഇവിടെ ഉള്ളത്. പിന്നെ അടുത്ത ബിൽഡിങ്ങിലേക്ക് പോവാം. നെക്സ്റ്റ് ബിൽഡിങ്ങിൽ എന്താ ഉള്ളത് നോക്കാം. കണ്ടോ കല്ലുകളെല്ലാം. ഇതൊരു ബ്ലാക്ക് സ്റ്റോണിലാണ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് സ്റ്റോണിൽ ചെയ്ത വർക്കാണിത്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഹംപിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള പോരായ്മകൾ എന്തെല്ലാം എന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞറിയിക്കണം. വലിയൊരു എക്സ്പീരിയൻസ്ഡ് അല്ല, പക്ഷേ എങ്കിലും എല്ലാം കവർ ചെയ്ത് നിങ്ങൾ അറിയിക്കണം എന്നുള്ള ഒരു തരത്തിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അകത്തൊരു ഡോറ് പൂട്ടിയിട്ടുണ്ട്. ഹസാര രാമ ടെമ്പിളിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വെള്ളം സംഭരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇതൊരു മണ്ഡപമാണ്. ഇത് മെയിൻലി യൂസ് ചെയ്തത് രാജാക്കന്മാരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലെ യൂസ് ചെയ്ത സംഭവമാണ്. ഇത് അധികം അവർ തന്നെയാണ് യൂസ് ചെയ്തതെന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അതിനുള്ള മണ്ഡപങ്ങളാണ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് തന്നെ അത് പറയുന്ന പോലെ 1000 കാര്യങ്ങൾ, രാമായണത്തിൻ്റെ 1000 കാര്യങ്ങളോളം ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഇതൊരു മറ്റൊരു 4ാമത്തെ ഒരു മണ്ഡപമാണ്. അതിൻ്റെ അകത്തും ഇതേപോലുള്ള കാര്യങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ സമയത്ത് ദസറ ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഒക്കെ ഇതിൻ്റെ അകത്തും പലതരം ഫെസ്റ്റിവൽസും ഇതേപോലെ ഒരു ആരാധന കർമ്മങ്ങൾ നടന്നതായിട്ട് അറിയാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഒരു ഹാൾ സിസ്റ്റമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെയുള്ള പല കാര്യങ്ങൾ. അവിടെ ആദ്യം മൂർത്തി ഉണ്ടായെന്നാണ് പറയുന്നത്. ഇപ്പം അത് വേറൊരു സ്ഥലത്തേക്ക് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നാണ് പുറമേ നിന്ന് കിട്ടിയ ഒരു അറിവ്. വേറെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇവിടെയുള്ള മൂർത്തികൾ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വെള്ളത്തിൻ്റെ സംഭരണിയിൽപ്പെട്ടതാണ്. വെള്ളം സംഭരിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കിണറുകളാണ് അവിടെ കാണുന്നത്. കംപ്ലീറ്റ് ഒരു ഔട്ട്ലുക്കാണ് ഈ ഹസാര ടെമ്പിളിൻ്റെ ഒരു കംപ്ലീറ്റ് ഔട്ട്ലുക്ക്. 1, 2, 3, 4ാമത്തെ ബിൽഡിങ്ങും ഞങ്ങൾ കയറി കണ്ടു കഴിഞ്ഞു. ഓക്കെ, ഇനി പുറത്തേക്ക് എന്താണെന്നുള്ളത് ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരാം. ഇതാണ് കംപ്ലീറ്റ് ഹസാര രാമ ടെമ്പിളിൻ്റെ ഒരു ഔട്ട്ലുക്ക്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. സുപ്പാരി ബസാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബസാറാണ്. അപ്പോൾ ആദ്യകാലത്ത് ഇത് അങ്ങനെയുള്ള കച്ചവടത്തിന് യൂസ് ചെയ്തിട്ടുണ്ടാവും ഈ സ്ഥലം. ഓക്കെ, സുപ്പാരി ബസാർ. ഇപ്പോൾ അത് ആൾക്കാർക്ക് ഇരിക്കാനുള്ളൊരു കേന്ദ്രമാക്കി മാറ്റി. ഓക്കെ, ഓൾഡ് ഫോട്ടോഗ്രാഫി മ്യൂസിയം. ഇവിടെ ഫോട്ടോഗ്രാഫി എലോഡാന്ന് അറിയില്ല, എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യുന്നേ. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് അന്നേരം നിർത്തി വെക്കാൻ അറിയില്ല എന്ന് പറയാം. അതാണ് ഓൾഡ് ഫോട്ടോഗ്രാഫി മ്യൂസിയം. ഓക്കെ, ആദ്യകാലത്തെ ഫോട്ടോഗ്രാഫിയും അതിൻ്റെ
ഇതൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അധികം ഇവിടുന്ന് വീഡിയോ കൊണ്ട് കളിക്കുന്നില്ല, അല്ലെങ്കിൽ ഫോട്ടോസ് കൊണ്ട് കളിക്കുന്നില്ല. ആരെങ്കിലും വരുവാണെങ്കിൽ എൻ്റെ പണി പോകും. ഇപ്പോൾ പിന്നെ റംഗ ടെമ്പിൾ 3 സംഭവം ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് പറയുന്നു. ഓക്കെ, നോക്കാം. ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഈ 3 സ്ഥലം കവർ ചെയ്യാനുണ്ട്. ലോട്ടസ് മഹൽ, എലിഫൻറ്റ് സംഭവം, അങ്ങനെ 3 സംഭവം നമ്മൾ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗൈഡ് ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും അതിൻ്റെ അകത്തൊരു ഗൈഡ് ഉണ്ട്. അപ്പോൾ അവരോട് ബാർഗെയിൻ ചെയ്യുക. ഒരു 100 രൂപക്കെല്ലാം കിട്ടിയാൽ അവരെയും കൂടി കൂടുതൽ കൂട്ടുക. കാരണം എന്നാലേ നമുക്കെല്ലാം മനസ്സിലാവുള്ളൂ. ചില കാര്യങ്ങൾ നമുക്ക് തനിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ബേസ്മെൻറ്റ് ഓഫ് ക്യൂൻസ് പാലസ് നമ്മളെന്താ നോക്കാം. എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്, വിവരങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷെങ്കിൽ അറിയില്ല എന്താണ് എവിടെയാണുള്ളതെന്നുള്ളത്. ഓക്കെ, നമുക്കതിൻ്റെ മേലെ ഒന്ന് കയറി നോക്കാം. സനാന വാച്ച് ടവർ എന്ന് പറയും. അതായത് ഇതിൻ്റെ മുകളിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും നോക്കി കാണുന്നത്. മൊത്തം ഏരിയയിൽ എന്ത് നടക്കുന്നു, ഏത് നടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു സെക്യൂരിറ്റി എപ്പോൾ ഉണ്ടാവും ഇതിൻ്റെ മേലെ, വറാവുകാരൻ. അവൻ വീക്ഷിച്ചിട്ട് വേണം കാര്യങ്ങൾ. ഏതെങ്കിലും തരത്തിലുള്ള ഡേഞ്ചർ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അവർ മെസ്സേജ് കൊടുക്കും ബാക്കിയുള്ളവർക്ക്. മറ്റുള്ളവർ അതിൻ്റെ പണിയെടുത്തു. ഓക്കെ, സ്റ്റെപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് സ്റ്റെപ്പ് ചോദിച്ചിട്ട് ആ സ്റ്റെപ്പുള്ള ഭാഗത്ത് വന്ന് കണ്ട. കാരണം പണ്ടത്തെ ക്യൂൻസ് ആയാലും കിങ്സ് ആയാലും എല്ലാം തന്നെ സ്റ്റെപ്പ് ഇല്ലാണ്ട് ഒരു ഭാഗത്തോട്ട് വരാൻ ചാൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് സ്റ്റെപ്പ് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കണ്ടോ, ഇതാണ് ഇവരുടെ ഇതൊരു സ്റ്റേജ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ആ കാലത്ത് കാര്യങ്ങളെല്ലാം എൻ്റർടൈൻമെൻ്റെല്ലാം ഇറങ്ങിയിരുന്നുണ്ടാവാൻ. ഓക്കെ, ഇതാണ് ക്യൂൻസ് പാലസിൻ്റെ ബേസ്മെൻറ്റ് ഓഫ് ക്യൂൻസ് പാലസ് എന്ന് പറയും. ഓക്കെ, നിങ്ങളിവിടെ വരുമ്പോൾ, ഹംപിയിൽ വരുമ്പോൾ 2 ദിവസം നിന്ന് സ്ഥലങ്ങളൊക്കെ കണ്ടുപോകുന്ന വിധത്തിൽ പ്ലാൻ സെറ്റ് ചെയ്യണം. കാരണം എന്നാലേ കംപ്ലീറ്റ് സമാധാനത്തിൽ കണ്ടു കഴിയുള്ളൂ. പോയി റിലാക്സ് ചെയ്യുകയും ചെയ്യുക. സ്ഥലങ്ങൾ കണ്ടെടുത്ത് സമാധാനത്തിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് പലതരം റിസോർട്ട്, ഗസ്റ്റ് ഹൗസ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഹോം സ്റ്റേ, ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഇപ്പോൾ ഓൺലൈനിലൊന്നും ലഭ്യമല്ല. കാരണം കൊറോണ ടൈം ആയതുകൊണ്ട് അതിനൊന്നും ഉള്ള ഫെസിലിറ്റി ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ ഓഫ്ലൈനിലുണ്ട്. നിങ്ങളിവിടെ വന്നിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ അവരതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം ശരിയാക്കി തരും. ഓക്കെ, അപ്പോൾ ഞാൻ താഴെയൊരു ഡിസ്ക്രിപ്ഷൻ തരാം. അഥവാ നിങ്ങൾ വേറെ വെഹിക്കിൾ യൂസ് ചെയ്തിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളെ ഓട്ടോ ഡ്രൈവറെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ അവൻ ഏത് തരത്തിലുള്ള ഹെൽപ്പിനും റെഡിയാണ്. നല്ലൊരു ഗൈഡാണ്, നല്ലൊരു നല്ലൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. ഓക്കെ, അവനെ നിങ്ങൾക്ക് വിളിക്കാം. അവനെ ഹിന്ദി കൈകാര്യം ചെയ്യും, മലയാളം ഇല്ല, ഹിന്ദി, കന്നഡ എന്നീ ലാംഗ്വേജുകൾ, ഇംഗ്ലീഷും അവൻ കൈകാര്യം ചെയ്യും. അപ്പോൾ ധൈര്യമായിട്ട് അവനെ കൂട്ടിയിട്ട് വരാം. പിന്നെ ആൾ സേഫാണ്, ഒരു പ്രശ്നമില്ല. ധൈര്യത്തിൽ നിങ്ങളെ ബാഗേജും കാര്യങ്ങളും അവൻ്റെ വണ്ടിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. എല്ലാ സ്ഥലങ്ങളിലും കണ്ടിട്ട് തിരിച്ചു പോകാം. ഓക്കെ, ബേസ്മെൻറ്റ് നോക്കുമ്പോഴുള്ള, അതായത് ഈ ബേസ്മെൻറ്റ് ഓഫ് ക്യൂൻസ് പാലസിൽ നിന്നിട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇനി മുന്നിൽ എന്താ ഉള്ളത് നോക്കാം. തിരിച്ചു പോകുമ്പോൾ തുള്ളി പോകേണ്ടി വരും, അല്ലെങ്കിൽ തിരിച്ചതേ വഴിക്ക് പോകണം. എന്തായാലും തുള്ളി പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു.
അപ്പോൾ ഇതാണ് ലോട്ടസ് മഹൽ. ലോട്ടസ് മഹൽ എന്നാണ് ഇതിൻ്റെ പേര്. പുറത്തുനിന്ന് നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഒരു ലോട്ടസിനെ പോലെയാണ് ഉള്ളതെന്നാണ് പറയുന്നത്. ഓക്കെ, അതിൻ്റെ അകത്ത് എന്താ ഉള്ളത് നോക്കാം. ഇതിനും ഒരു അകത്തേക്ക് കിടക്കുന്നതിന് ഒരു സ്റ്റെപ്പ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് നോക്കി പിടിക്കാം നമ്മൾ. എന്തോ ഭാഗത്തിന് ഇവിടെ ഒന്നും ഒരു ഫോട്ടോ റെസ്ട്രിക്ഷൻസ്, വീഡിയോ റെസ്ട്രിക്ഷൻസ് ഒന്നും കാണുന്നില്ല. ഫ്രണ്ടേജ് നോക്കാം അറിയാം. മേലയിലേക്ക് കയറാൻ പറ്റില്ല, അകത്ത് കയറിയിട്ടുള്ള കളിയില്ല. പുറത്തുനിന്ന് നോക്കാം, പോവാം. എന്താണ് മേലയിൽ കയറേണ്ടതെന്ന് പറഞ്ഞതെന്ന് അറിയില്ല. ചിലപ്പം ബിൽഡിങ് പഴയതായതുകൊണ്ട് അതിൻ്റെ സേഫ്റ്റി മെഷർ നോക്കിയിട്ടായിരിക്കണം മേലയിൽ കയറേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഇങ്ങനത്തെ കിണർ കണ്ടാൽ നോക്കി പോയത് എന്താ അകത്തുള്ളതെന്ന് കണ്ട. പണ്ട് കാലത്തുള്ള കിണറാണിത്. എത്ര ആഴത്തിലാണ് കുഴിച്ചിട്ടുള്ളത്. ബോർവെല്ല് കുഴിച്ച പോലെയാണുള്ളത്. അതിൻ്റെ അത്രയും താഴെ ഒരാൾക്ക് ഓക്സിജൻ കിട്ടാൻ പാടാണ്. ഓക്കെ, അതിന് കപ്പിയും കാര്യമൊക്കെ കാണുന്നുണ്ട്. നമ്മളെ വീട്ടിലെല്ലാം ഉള്ള പഴയ മോഡൽ കപ്പി കാറിലുണ്ട്. ഇവിടുന്ന് വെള്ളം എടുക്കുന്നുണ്ടാണ്. അത് നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ വാച്ചിങ് പോയിൻ്റ്, അതിൽപ്പെട്ടൊരു വാച്ചിങ് പോയിൻ്റാണ് ഇതും. ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റ് സംഭവിച്ചു പോവാം. അതായത് ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് എൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണിത്. അത് ഹംപിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിലെന്തുണ്ടെങ്കിലും നിങ്ങൾ അതെല്ലാം തുടക്കക്കാരൻ്റെ മിസ്റ്റേക്കാണെന്ന് കണ്ടിട്ട് അതിൽ പൊരുത്തപ്പെടണം. ഓക്കെ, ഇതാണ് ലോട്ടസ് മഹൽ. കണ്ടുപിടിക്കണം ഇപ്പോൾ. എന്തുകൊണ്ടാണ് ഞാൻ 2 ദിവസം ഹംപിയിൽ വേണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ നിങ്ങൾ ലോട്ടസ് മഹലിൽ വന്ന് ഇതൊക്കെ കണ്ട് ഒരു അരമണിക്കൂർ റിലാക്സ് ആയിട്ട് റെസ്റ്റ് ചെയ്യുക. നല്ല സൗണ്ടും പക്ഷികളെയും മറ്റെല്ലാം സൗണ്ടും ഇതെല്ലാം കേട്ടിട്ട് നാട്ടിലുള്ള ടെൻഷനെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ സ്ഥലമാണ്. ഇതുണ്ട, ഇങ്ങനെയുള്ള പലതരം പക്ഷികളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പോൾ അതെല്ലാം ആസ്വദിക്കുന്നവന് ആസ്വദിക്കാൻ പറ്റും. ഇനിയല്ല അതെല്ലാം കല്ലുവല്ലി എന്ന് പറഞ്ഞവനെ കൊണ്ട് പറഞ്ഞൊരു കാര്യമില്ല. ഓനയുടെ പോയാൽ കല്ലുവല്ലിയായിരിക്കും. ഓക്കെ, പലതരം പക്ഷികളുണ്ട് ഈ മരത്തിൻ്റെ മുകളിൽ. നേരത്തെ പാരറ്റിനൊക്കെ കണ്ടിട്ടുണ്ട്. തത്ത, നമ്മുടെ നാട്ടിലെ തത്തനെല്ലാം ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. ഇപ്പം നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. നേരത്തെ ഇങ്ങോട്ട് വരുന്ന സമയത്തുണ്ടായിന്. അതേതോ ഒരു ഇൻട്രസ്റ്റ് ഉള്ള എന്നെ പോലത്തെ ഒരുത്തനും ക്യാമറയിൽ പകർത്തുന്ന കണ്ടുകൊണ്ട് എനിക്കും ഒരു ഇൻട്രസ്റ്റായി. അപ്പോൾ പിന്നെ അതിനെ പരത്തി നടക്കാതെ കണ്ട. അതാണ് നമ്മളെ നാട്ടിലെ തത്ത. ഇവിടെയും അതേ കളറിൽ തന്നെയുള്ളത്. ഓക്കെ, നല്ല ക്ലൗഡി, നല്ല രസമുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. 7 മണിക്കുള്ളിൽ 8:30 വരെയാണ് ഹോസ്പേട്ട എൻ്റെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ അതിന് മുമ്പേ അവിടെ എത്തണം. 8:30 മണിക്ക് അവിടെ എത്തണം. ആ റൂം വെക്കേറ്റ് ചെയ്തിട്ട് വേണം ബെല്ലാരിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ നാളെ കുറച്ച് ജോലിയുണ്ട്, അത് കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ അത് രണ്ടും കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ലോട്ടസ് മഹലിൻ്റെ അടുത്തുള്ള വിശേഷങ്ങൾ. ഇവിടുന്ന് എന്തായാലും പോകാൻ തോന്നുന്നില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. എനിക്ക് പണ്ട് ഇതേപോലെ ഫീൽ ചെയ്തത് പോണ്ടിച്ചേരിയിൽ പോയപ്പോൾ. പോണ്ടിച്ചേരിയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് മദർ തെരേസൻ്റെ എന്തോ ഒരു ഇതാണ് സത്രം പോലത്തെ സ്ഥലം. പിൻ ഡ്രോപ്സ് ഐലൻഡാണ് അവിടെ.
അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാ ടെൻഷനും ആ ഒരു സമയം നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ റീഫ്രഷ് ആയിട്ട് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാം. അതേപോലെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടുന്നത്. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. ഒരിക്കലും നവാസ് ഡയറീസ് എന്നുള്ള എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എവിടുന്ന് കിട്ടിയാലും ഞാൻ ഇനി അതിനെ വീഡിയോ ആക്കിയിട്ട് നിങ്ങളിലെത്തിക്കും. പറ്റുന്ന ആൾക്ക് എന്നെപ്പോലെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരാം, ഇതെല്ലാം ആസ്വദിച്ചിട്ട് തിരിച്ചു പോവാം. ഓക്കെ. ലൈഫ് ആകെ കിട്ടുന്ന ഇപ്പോൾ 10, 60, 70 വർഷം കിട്ടിയ ഭാഗ്യം 50 വയസ്സിലുള്ള ഇപ്പോൾ അടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാണാനുള്ള കാര്യങ്ങൾ ഈ നാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഭൂമിയിൽ നിന്ന് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ പരലോകത്ത് പോയിട്ട് അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. കുറച്ച് പൈസ ഇതിനെല്ലാം സ്പെൻഡ് ചെയ്യാം. ഓക്കെ. ഇങ്ങനത്തെ പല ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവങ്ങൾ കാണാം. വെറും പുട്ടടിച്ച് നാട്ടിലിരിക്കാണ്ട് കുറച്ച് പുറത്തുള്ള കാഴ്ചകൾ കാണാം. ഈ ഒരു ലോട്ടസ് മഹലിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കും. ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് തീർക്കാം. ഇനി അതിൻ്റെ അപ്പുറത്ത് എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ബായ്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രംഗ ടെമ്പിള് കിട്ടും. രംഗ ടെമ്പിളിലേക്ക് പോകുന്ന വഴിയാണിത്. നേരെ 2 ടെമ്പിളും കൂടി വേറെയും കിട്ടാനുണ്ട്. കുറേ അധികം ടെമ്പിൾസ് ഉള്ള നാടാണ് ഹംപി. അപ്പോൾ അതിൽ അങ്ങോട്ടേക്ക് ഈ ടെമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾ ആഗ്രഹിക്കുന്ന ആളുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോവാം. എനിക്ക് കുറച്ച് സമയപരിധി ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല ഇപ്പോൾ. അതുവഴി തന്നെ നിങ്ങൾക്ക് പാർക്കിങ്ങിലേക്കും പോകാൻ പറ്റുന്നതാണ്. ആ ടെമ്പിൾ വിസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പാർക്കിങ്ങിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക്. അപ്പോൾ ഞങ്ങൾ ഇതാണ് എലിഫൻറ്റ് സ്റ്റേബിൾ എന്ന് പറയുന്ന സംഭവം. നമ്മൾ പുറത്ത് ബോർഡ് കണ്ടല്ലോ, എലിഫൻറ്റ് സ്റ്റേബിൾ എന്ന് പറയുന്ന സംഭവമാണ് ഇത്. ഇവിടെയാണ് ആ സമയങ്ങളിൽ ഓരോരോ സെപ്പറേറ്റ് ആയിട്ട് വേർതിരിച്ച് വെച്ചതാണ്. ഓരോ റൂം സ്റ്റൈലിലാക്കിയിട്ട് വേർതിരിച്ച് വെച്ചാണ്. അവിടെയാണ് ആനകൾ ക്യാമ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ. അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യവും അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എലിഫൻറ്റ് സ്റ്റേബിൾ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്തും വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് പുറത്ത്. അവിടെ ഇഷ്ടംപോലെ വിസിറ്റേഴ്സ് വന്നിട്ട് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാ എലിഫൻറ്റ് സ്റ്റേബിൾ എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഒരു ഉൾക്കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ. ഇതിൽ ചെറിയ കവാടങ്ങളുണ്ട്. ഇവിടുന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നത് കാണാം നിങ്ങൾക്ക്. അതിനുവേണ്ടി ഞാനും ഫോട്ടോ എടുത്തിട്ടുണ്ട്. 2-3-4 ക്ലിക്ക് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അതിന് പറ്റിയൊരു സംഭവമാണ് ഈ കാണുന്നത്. ഓക്കെ. ഒരു വെറൈറ്റി പിക്ക് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള 5-6 റൂംസ് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള കുറേ അധികം റൂംസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ ഓരോരോ ആനകൾക്കുള്ള ഒരു റൂമായിട്ടാണ് വേർതിരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഹംപി ഡേയ്സ് അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കിതൊരു ഇൻഫോർമാറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലെത്തിക്കുക. ഇത് മറ്റുള്ളവർക്കൊരു ഉപകാരമാവുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ നിന്ന് വരേണ്ടതും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കുറച്ചെല്ലാം പറ്റുന്നതെല്ലാം നിങ്ങൾ അറിയിക്കാം. ഓക്കെ. എൻ്റെ കോൺടാക്റ്റ് നമ്പേഴ്സ് എന്തെല്ലാം ഉണ്ടെന്നുള്ള അറിയിക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് 2 ദിവസം നിങ്ങൾക്ക് എല്ലാം എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടി പറയാം, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ബാക്കിയുള്ള എൻ്റെ വീഡിയോസിന് പ്രൊമോട്ട് ചെയ്യാം. ഓക്കെ, ബൈ, സീ യു.